അപ്പോൾ പപ്പ സ്ഥിരം വള്ളം അടുപ്പിക്കുന്ന കടവിലോട്ടാട്ടോ ഞങ്ങൾ പോയത്. ഇവിടുത്തെ അവസ്ഥ എന്തുവാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം വന്ന് റോഡിലോട്ട് കയറിയിട്ട് ആളുകൾ അവരവരുടെ വള്ളമെല്ലാം റോഡ് സൈഡിലോട്ട് അടുപ്പിച്ചേക്കുക കേട്ടോ. അപ്പം മീനുണ്ട് കേട്ടോ, ഏട്ടയും തൂളിയുമാണ് കേട്ടോ കിട്ടിയത്. മഴ സമയത്ത് അത്യാവശ്യം മീൻ കിട്ടുമല്ലോ. അപ്പോൾ പപ്പായ്ക്ക് കിട്ടിയതൊക്കെ പപ്പ രാവിലെ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നു കേട്ടോ. എന്നിട്ട് വള്ളത്തിൽ ഈ വലയൊക്കെ അഴുക്കൊക്കെ പിടിച്ച് കിടക്കുന്നതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്താണ് നമ്മളും കൂടെ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു, കുഞ്ഞിനെ വള്ളത്തേലൊക്കെ ഇരുത്തി കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ആയിച്ചൂന് ഇങ്ങനെ വള്ളത്തിൽ ഇരുന്നൊരു ശീലമുണ്ട്, പപ്പ ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരാറുണ്ട് പറ്റുമ്പോൾ. അങ്ങനെ ആ ഫ്രണ്ടിൽ കാണുന്നത് പമ്പയാറാട്ടോ. പമ്പയാറ് കര കവിഞ്ഞൊഴുകിയേക്കുകയാണ്. അപ്പോൾ ഞാനും റോഡിലാണല്ലോ എന്നുള്ളൊരു ധൈര്യത്തിൽ ഞാനും കുറച്ച് നേരം ഇങ്ങനെ തുഴഞ്ഞൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ വെള്ളപ്പൊക്കമാണ് എങ്കിലും നമ്മൾ ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യുമല്ലോ. അപ്പോൾ ബാക്കി വീഡിയോസ് ഉടനെ വരുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ.